നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രണ്ട് ആക്ഷൻ ഹീറോകളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരം. കഴിഞ്ഞ കുറേ ദിവസമായി ഒരു ആക്ഷൻ ഹീറോ വിജുവും ഇപ്പോൾ ഇതാ ഷാജി കൈലാസിൻ്റെ ആക്ഷൻ ഹീറോയും തമ്മിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങ് പൂരത്തോട് പൂരം. പറഞ്ഞു വരുന്നത് രണ്ട് വ്യത്യസ്ത വിഷയങ്ങളാണ്. ഒന്ന്, വാർത്താ സമ്മേളനത്തിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന് നൽകിയ മറുപടി സോഷ്യൽ മീഡിയയിൽ ട്രോളായി മാറിയ കാര്യമാണ്. ആഴ്ച ഒന്ന് പിന്നിട്ടിട്ടും സജീവമായി കേരളം ആ വിഷയം ഏറ്റെടുക്കുകയാണ്. മാത്രവുമല്ല, പണ്ട് കോളേജിൽ വെച്ച് നടന്ന സംഘടനകൾ ആസ്പദമാക്കിയായിരുന്നു ഇരു നേതാക്കളുടെയും വാക്പോർ എന്നതുകൊണ്ട് തന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ ആഘോഷിച്ച് തീർന്നിട്ടില്ല. ഇതിനെതിരെ നിരവധി ട്രോളുകളാണ് പ്രവഹിച്ചത്. ഇതിൽ പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രി കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചൊരു പ്രത്യേക ആക്ഷൻ കാട്ടി എതിരാളിയെ തറവറ്റിച്ചു എന്നതായിരുന്നു. ഇതിനെതിരെ ട്രോളുമായി ശ്രീജിത്ത് പണിക്കർ രംഗത്തെത്തി. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഇപ്രകാരമായിരുന്നു: അതിപ്പോഴും പലരും ഏറ്റെടുത്ത് അതിന് പുതിയ രൂപവും ഭാവവും ഒക്കെ നൽകി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നു എന്നുള്ളതാണ്. രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് ഞാനൊരു ആക്ഷൻ കാണിച്ചു, ആക്ഷൻ ഹീറോ വിജു എന്ന സിനിമയിൽ നിന്നും. ഈ പോസ്റ്റിൽ ശ്രീനിവാസന്റെ ഒരു ചിത്രം കൂടി പങ്കുവച്ചുകൊണ്ടാണ് ശ്രീജിത്ത് പണിക്കർ ആ ഒരു ആനുകാലിക പ്രസക്തിയുള്ള വിഷയത്തിന് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് തുറന്നുവിട്ടത്. ഏതായാലും പണിക്കർ ഇത് പങ്കുവച്ചതോടെ പലരും ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഒടുവിൽ ജോസഫിൻ വിഷയത്തിലടക്കം ആക്ഷൻ വാക്കിട്ട് പലരും അലക്കുമ്പോഴാണ് ഇതാ യഥാർത്ഥ ആക്ഷൻ ഹീറോയുമായി മലയാളികൾ വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചത്. ഇത്തവണ ട്രോളല്ല, ആശംസയാണെന്ന് മാത്രം. മലയാളത്തിൻ്റെ ആക്ഷൻ ഹീറോ നടൻ സുരേഷ് ഗോപിയുടെ ജന്മദിനത്തിലാണ് സാമൂഹ്യ മാധ്യമങ്ങൾ കളം പിടിച്ചത്. ഒരു വശത്ത് ആക്ഷനും മറുവശത്ത് ആക്ഷനും. കേരളത്തിലെ ഓരോ സ്വീകരണ മുറിയിലും നിറസാന്നിധ്യമായ സുരേഷ് ഗോപി എന്ന അതുല്യ നടന് ഒരു മുഖപുരയുടെ ആവശ്യമില്ല. താരപ്പകിട്ട് നൽകുന്ന സുഖശീതളിമയിൽ മറ്റേത് താരത്തെയും പോലെ ജീവിതകാലം മുഴുവൻ സുഖമായി വാഴാൻ സാധിക്കാമെന്നിരിക്കെ വേദന തിന്നുന്ന ഒരു ജനസമൂഹത്തിനൊപ്പം ജീവിക്കേണ്ടത് തൻ്റെ ദൗത്യമാണെന്ന് തിരിച്ചറിഞ്ഞ ഈ മനുഷ്യ സ്നേഹി രാഷ്ട്രീയത്തിനുമപ്പുറമാണ് തൻ്റെ നിലപാടുകളെന്ന് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. നാട്യശാസ്ത്രത്തിൻ്റെ അളവുകോലുകൾക്കെല്ലാം അപ്പുറമുള്ള നിരവധി ഭാവങ്ങൾ നിമിഷാർദ്ധങ്ങൾക്കുള്ളിൽ മിന്നുമറയുന്ന രാഷ്ട്രീയ രംഗത്തെ അഭിനയ കുലപതികൾക്ക് മുന്നിൽ ജീവിതത്തിൽ അഭിനയിക്കാനറിയാത്ത സുരേഷ് ഗോപി വ്യത്യസ്തനാകുന്നത് തൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയിൽ ഇതുവരെ സ്വീകരിച്ച സത്യസന്ധതയും ഉറച്ച നിലപാടുകളും കൊണ്ട് മാത്രമാണ്. സത്യാന്വേഷികളും നന്മ മരങ്ങളും ആദർശ പുരുഷന്മാരും എന്തിന് നന്മ നിറഞ്ഞ മുഖ്യമന്ത്രിയായി വരെ നിറഞ്ഞാടുന്ന പലരും ഉണ്ട് എന്ന് രാഷ്ട്രീയ എതിരാളികൾ പോലും പറയുന്ന സമയത്താണ് അഭിനയ കുലപതികൾക്കിടയിൽ രാഷ്ട്രീയത്തിലായാലും സിനിമയിലായാലും അഭിനയത്തിനുമപ്പുറം യഥാർത്ഥ ജീവിതത്തിൽ മനുഷ്യർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കക്ഷി രാഷ്ട്രീയ ജാതിമത വ്യത്യാസങ്ങൾക്കും അപ്പുറം ഒരു പോരാട്ടത്തിൻ്റെ മുഖമായി പലപ്പോഴും സുരേഷ് ഗോപി നിലകൊണ്ടിട്ടുള്ളതും. വ്യത്യസ്തമായ നിലപാടുകൾ രാഷ്ട്രീയപരമായി ഉണ്ടാകാം, അതുകൊണ്ട് പലർക്കും വിയോജിപ്പുണ്ടാകും. എങ്കിൽ പോലും സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നതിൽ ഏറ്റവും ഒടുവിൽ വിസ്മയ എന്ന സഹോദരിയുടെ ദുരൂഹമായ ആ മരണം, ആ ആശങ്കകൾ, ആ കുടുംബത്തിൻ്റെ വേദന, അതിൽ പങ്കുചേർന്നുകൊണ്ട് സുരേഷ് ഗോപി പറഞ്ഞ കാര്യങ്ങൾ വലിയ സാമൂഹ്യ പ്രസക്തി ഉള്ളതാണ്. മാത്രവുമല്ല, തങ്ങളുടെ രാഷ്ട്രീയം വെളിപ്പെടുത്താൻ പോലും ഭയപ്പെട്ട് രണ്ട് വള്ളങ്ങളിൽ യാത്ര ചെയ്യുന്ന സിനിമാ രംഗത്ത് ലക്ഷദ്വീപ് വിഷയമടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയാം. തൻ്റെ രാഷ്ട്രീയം ചങ്കുറപ്പോടെ ഉറക്കെ പറയാനുള്ള സത്യസന്ധതയാണ് സുരേഷ് ഗോപിയെ മറ്റുള്ളവരിൽ നിന്നും എന്നും വ്യത്യസ്തനാക്കുന്നത്. തീർന്നില്ല, ആക്ഷൻ ഹീറോയെക്കുറിച്ച് വാചാലരായി നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. അയാളിലെ മികച്ച നടനേക്കാൾ തന്നെ എന്നും ആകർഷിച്ചത് അയാളിലെ നല്ല മനുഷ്യനെന്നാണ് ഷാജി കൈലാസ് പറയുന്നത്. സമാനമായ നിലപാട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഇന്നുടനീളം പങ്കുവച്ചതും. സുരേഷിൻ്റെ കരിയറിൽ ഒരുപാട് കയറ്റിറക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അയാളെന്നും ആ പഴയ സുരേഷ് തന്നെയായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കാൻ ഷാജി കൈലാസ് മറക്കാത്തത് അദ്ദേഹത്തിൻ്റെ, സുരേഷ് ഗോപിയുടെ, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലെയും ജീവിതത്തിലെയും എളിമയും ലാളിത്യവും കൊണ്ട് തന്നെയാണ്. കൊട്ടിഘോഷിക്കാതെ നടത്തുന്ന നിരന്തര സാമൂഹിക ഇടപെടലുകൾ, അത് നിരവധിയാണ്. അതിൻ്റെ ഗുണഭോക്താക്കൾ അനവധി സാധാരണക്കാരാണ് എന്നതാണ് ഏറ്റവും പ്രധാനം. രാഷ്ട്രീയപരമായ എതിർപ്പുകൾ കൊണ്ട് വ്യക്തി ആക്ഷേപങ്ങൾക്ക് പലരും മുതിർന്നപ്പോഴും ഒരു ചിരിയോടെയാണ് സുരേഷ് ഗോപി അതിനെ എതിരേറ്റത്. ആരോടും ഒരു വിരോധവും കാണിക്കാത്ത പ്രകൃതമാണ് സുരേഷ് ഗോപിയുടേത്. മലയാളത്തിൻ്റെ സ്വന്തം സൂപ്പർ സ്റ്റാർ ഒരുപിടി ചിത്രങ്ങളുമായി വീണ്ടും ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്ന വാക്കുകളും ഇപ്പോൾ ചർച്ചയാവുകയാണ്. അതെല്ലാം വൻ വിജയമായി തീരട്ടെ എന്ന് സോഷ്യൽ മീഡിയ ആശംസിക്കുകയാണ്. ഒപ്പം മികച്ച ചിത്രങ്ങൾ അദ്ദേഹവുമായി ഇനിയും തയ്യാറാക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പല താരങ്ങളും പങ്കുവെക്കുന്നുണ്ട്.
എന്തായാലും ഏറ്റവും ഒടുവിൽ നമുക്ക് മറ്റൊരു വിഷയം കൂടി പരിശോധിച്ചാൽ അറിയാം. ലക്ഷദ്വീപ് വിഷയത്തിൽ രാഷ്ട്രീയമായി രണ്ട് ചേരികളിലായിരിക്കാം ഒരുപക്ഷെ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയോട് കൊമ്പുകൂർക്കാൻ വരുന്നവർ. പക്ഷേ ലക്ഷദ്വീപ് വിഷയത്തിൽ നടൻ പൃഥ്വിരാജിനെതിരെ കൃത്യമായ ഒരു വ്യക്തിഹത്യ ഉണ്ടായപ്പോൾ ആ സൈബർ ആക്രമണങ്ങളിൽ പരോക്ഷ പ്രതികരണവുമായി വന്നത് സുരേഷ് ഗോപിയല്ലാതെ മറ്റാരുമല്ല. പൃഥ്വിരാജിൻ്റെ പേരോ വിഷയമോ ഒന്നും പരാമർശിക്കാതെ ഫേസ്ബുക്കിലൂടെയാണ് സുരേഷ് ഗോപി എന്ന് പ്രതികരിച്ചത്. ഓരോ വ്യക്തിക്കും അഭിപ്രായമുണ്ടാകും, അതിന് വിമർശനങ്ങളും ഉണ്ടാകും. എന്നാൽ അതിലേക്ക് അച്ഛൻ അമ്മ പോലുള്ള വ്യക്തിബന്ധങ്ങളെ വലിച്ചിഴയ്ക്കരുത്, അത് മാന്യതയല്ല എന്ന് പറയാനുള്ള മാന്യത സുരേഷ് ഗോപി മാത്രമാണ് കാണിച്ചത്. രാഷ്ട്രീയക്കാരനെന്ന നിലയിലായാലും സിനിമാ പ്രവർത്തകനെന്ന നിലയിലായാലും തൻ്റെ നിലപാടുകൾ ആർജവത്തോടെ വെട്ടിത്തുറന്ന് പറയുന്നത് തന്നെയാണ് എപ്പോഴും സുരേഷ് ഗോപിയെ വേറിട്ടതാക്കുന്നത്. മാത്രമല്ല ഏറ്റവും ഒടുവിൽ വിസ്മയയുടെ മരണവുമായി ബന്ധപ്പെട്ട് നടൻ ജയറാം തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആശങ്കകളും ദുഃഖവും പങ്കുവച്ചപ്പോൾ അവിടെയും സൈബർ ആക്രമണവുമായി ഒരു വിഭാഗം രംഗത്ത് വന്നപ്പോൾ അതിനെതിരെ നിലപാട് പറയാനും സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അങ്ങനെ സാമൂഹ്യ വിഷയങ്ങളിൽ നിരന്തരമായി ഇടപെട്ടുകൊണ്ട് കക്ഷിരാഷ്ട്രീയ ജാതിമത ചിന്തകൾക്കുമപ്പുറം താൻ സഹായിക്കേണ്ടത് ആരെയാണെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ് പാവപ്പെട്ടവർക്ക് അർഹതയുള്ളവരിലേക്ക് തന്നെ തൻ്റെ സഹായം എം ബി എന്ന നിലയിലായാലും ഒരുപക്ഷെ വ്യക്തി ജീവിതത്തിൽ തൻ്റെ സമ്പാദ്യത്തിൽ നിന്നും ലക്ഷ്മി ഫൗണ്ടേഷനിലൂടെ എടുത്ത് നൽകിക്കൊണ്ടും സുരേഷ് ഗോപി കാലാകാലങ്ങളായി ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് കേരളം അദ്ദേഹത്തെ നെഞ്ചിലേറ്റിയിരിക്കുന്നതും. ഹാപ്പി ബർത്ത്ഡേ സുരേഷ് ഗോപി. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത ഇൻസൈഡ്.